ഏവർക്കും മഞ്ഞപ്പാറ ഓൺലൈൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കൃഷിയിൽ 100 മേനി വിളയിക്കുന്ന ഒരു കർഷകനാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. സാമുവൽ പണയിൽ എന്ന നാടിൻ്റെ പ്രിയപ്പെട്ട സാമുവൽ അച്ചായൻ. അദ്ദേഹത്തിൻ്റെ കൃഷിയുടെ വിശേഷങ്ങളും നമുക്കറിയാം. എന്തൊക്കെ വിളകളാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്? ഞാൻ പരമ്പരാഗത കൃഷിയാണ് ചെയ്യുന്നത്. അത് കൂവ, മഞ്ഞൾ, ഇഞ്ചി, അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, സുഗന്ധവർഗ്ഗങ്ങളായിട്ടുള്ള ഒത്തിരി കൃഷികളുണ്ട്. പിന്നെ ഫലവൃക്ഷങ്ങൾ ഒരുപാട് നട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അപ്പുറത്ത് വരുമ്പോൾ കാണാം. ഞാൻ ജൈവ കൃഷിക്കാരനാണ്. അതിൻ്റെ ജൈവകൃഷിക്ക് വേണ്ടുന്ന എല്ലാ വളങ്ങളും എല്ലാം ഞാനിവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ കൃഷികൾക്കൊക്കെ ആയിട്ട് ഡ്രിപ്പ് ഇറിഗേഷനാണ് ജലസേചനത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഡ്രിപ്പ് ഇറിഗേഷൻ എന്ന് പറഞ്ഞാൽ തുള്ളി നന. അതിന് പ്രത്യേകമായിട്ട് നമുക്ക് ഓരോന്നിൻ്റെയും മൂട്ടിൽ പോയി നനയ്ക്കേണ്ടതായിട്ടില്ല. മോട്ടർ ഓൺ ആക്കിയാൽ മതി. കിണർ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. എല്ലാത്തിൻ്റെയും മൂട്ടിൽ വെള്ളം എത്തും. അങ്ങനെയാണ് കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഇന്റർമംഗലയാണ്. ഇന്റർമംഗല എന്ന് പറഞ്ഞാൽ മംഗലാപുരത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള കർണാടകയിലെ. ഇത് നല്ല വിളവുള്ളതാണ്. ഇപ്പോൾ വെള്ളത്തിൻ്റെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഉണക്കമൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് നമുക്ക് വെള്ളത്തിൻ്റെയൊക്കെ കുറവുണ്ടായിരുന്നു. കിണർ വെള്ളം മാത്രമാണല്ലോ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ സൈസ് 150 മൂട് ഞാനിവിടെ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. അത് കായ്ച്ചു തുടങ്ങി. ഇത് വലിയ വിളവ് കിട്ടുന്ന ഒരു ഇനമാണ്. മറ്റേ എല്ലാം മംഗളയാണ്. അതല്ല. എൻ്റെ കൃഷിക്ക് ആവശ്യമുള്ള എല്ലാ വളങ്ങളും ഞാൻ ഇവിടെ ആണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് മണ്ണര കമ്പോസ്റ്റിൻ്റെ യൂണിറ്റാണ്. ഇവിടെ ആവശ്യമുള്ള പച്ചില വളങ്ങളും എല്ലാം ഇതിൽ അരിഞ്ഞ് ഇതിൽ കിട്ടുന്ന എന്തെല്ലാം അഴുകുന്ന സാധനമുണ്ടോ അത് മുഴുവൻ വാഴത്തട, പിന്നെ ഈ ഓല, തെങ്ങിൽ നിന്നും കമുകിൽ നിന്നും കിട്ടുന്ന മടലുകളെ, ഓല, തണുങ്ങ്, പാള, ഇതെല്ലാം അരിഞ്ഞ് ഇതിനകത്ത് ഒന്ന് മുറിച്ചിട്ടിട്ട് ഇതിനകത്ത് മണ്ണര കിടപ്പുണ്ട്. അതിൻ്റെ ഒരു എടുക്കുന്ന ഒരു ഇതിൻ്റെ വേസ്റ്റെല്ലാം കൂടെ വരുന്ന ഒരു ദ്രാവകമായിട്ടുണ്ട്. അത് വേർതിരിച്ച് എടുക്കും. അതിൻ്റെ വെർമി വാഷ് എന്നാണ് പറയുന്നത്. അത് ഒരു വളമാണ്, ഒരു കീടനാശിനിയാണ്. പിന്നെ 5 കഷായം ഉണ്ടാക്കുന്നത് ഈ ടാങ്കിലാണ്. ഇതിനകത്ത് പലതരത്തിലുള്ള 5 വർഗത്തിൽപ്പെട്ടുള്ള ഇലകൾ ഇതിനകത്തിടും. നാറ്റപ്പൂച്ചെടിയാണ് പ്രധാനമായിട്ട്. നാറ്റപ്പൂച്ചെടി, കൊന്ന, പിന്നെ പപ്പായ ഇല, അതുപോലെ 5 തരം ഇലകൾ, പുല്ലാഞ്ഞി എല്ലാം ചേർത്ത് 5 തരം ഇലകൾ ഇതിനകത്ത് 10-25 ദിവസം ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടേക്കും. അവസാനം അത് പിഴിഞ്ഞെടുത്ത് അരിച്ച് അതിൻ്റെ 3 ഇരട്ടി വെള്ളവും കൂടെ ചേർത്താണ് എല്ലാ കൃഷിക്കും തളിക്കുന്നത്. വളമായിട്ടും അത് കീടനാശിനിക്കും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ വളരെ പ്രത്യേകതകളുള്ള ഒരു വെള്ളമാണെന്നറിഞ്ഞു. നമുക്ക് കുടിക്കാൻ തന്നതാണ്. എന്താണ് ഇതിനെ പറ്റി പറയാനുള്ളത്? ഇത് ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നതാണ്. കാരണം ഇത് ആന്തോസിയാനാണ്. ആന്തോസിയാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിൽ നമ്മൾ പറയും ചങ്കുഷ്പമെന്ന്. ഇത് അപ്പുറത്തൊക്കെ ആയിട്ട് ഞങ്ങൾ ഇത്തിരി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പൂക്കൾ എടുത്തിട്ട് ചൂട് വെള്ളത്തിലിട്ട് അത് അതിൽ ഇതിൻ്റെ എസൻസ് എടുത്തതിന് ശേഷം നാരങ്ങാ നീരും എടുത്ത് ഉണ്ടാക്കുന്നൊരു പാനീയമാണിത്. ഇത് ക്ഷീണം മാറുന്നതിനും ഒക്കെ നല്ലതാണ്. ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. ഇത് ഒരു വെറൈറ്റി പേരയാണ്. ഇത് ബഡ് ചെയ്ത് എടുത്തതല്ല. ഇതിൻ്റെ ഒരു കമ്പിലെ പേരയ്ക്ക ഈ വെള്ള നിറവും, ഇത് നമ്മുടെ സാധാരണ പേരയ്ക്കയുടെ കണക്കുള്ള പച്ച നിറവുമാണ്. പക്ഷേ അതിൻ്റെ രുചിയിലും ഗുണത്തിലും വ്യത്യാസമുണ്ട് താനും. രണ്ടും ഈ കമ്പ് വെള്ള, ഇതാണ് അതിൻ്റെ ഇല.
ഇത് റംബുട്ടാൻ N80 ആണ്. ഇത് കഴിഞ്ഞ വർഷമേ കായ്ച്ചു. അതുകൊണ്ട് ഇപ്പോൾ ഇത്തിരി കായുണ്ട്, ഇത്തിരി കായൊക്കെ പൊഴിഞ്ഞു പോകും. അല്ലാത്ത റംബുട്ടാൻ അപ്പുറത്തുണ്ട്. പിന്നെ ഇത് വിയറ്റ്നാം എയർലിയാണ് പ്ലാവ്. രണ്ട് വർഷമായിട്ട് ഇപ്പോൾ കായ്ച്ചു. ഇത് രണ്ടാമത്തെയാണ്. ഈ കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ച് ഇപ്പോൾ കായ്ച്ചതിന് ശേഷം രണ്ടാമത് കായ്ച്ചിരിക്കുകയാണിത്. കഴിഞ്ഞ പ്രാവശ്യം 10-30 ചക്ക ഉണ്ടായിരുന്നു. നല്ല രുചിയുള്ളതും പിന്നെ വേനൽ സമയത്താണെങ്കിൽ അതിനകത്ത് പൂഞ്ഞ് മാത്രമേ കാണൂ. മൂഞ്ഞും ബാക്കിയുള്ള മുഴുവൻ ചക്ക ചുളയായിരിക്കും, ചവണി കാണത്തില്ല. അത്രയും മെച്ചമായ മടൽ വരെ കഴിക്കത്തക്കോണമുള്ള മധുരമാണ്. ഓണവിപണിയെ ലക്ഷ്യമായിക്കൊണ്ടുള്ള ബന്ദി കൃഷിയാണ്. ബന്ദി അപ്പുറത്തും എല്ലാം ഇട്ടിട്ടുണ്ട്. ബന്ദി പൂക്കൾ പിടിച്ചു തുടങ്ങി. ഇതെല്ലാം ഓണത്തിന് പൂവായി കെട്ടും. തോട്ടമുളയാണ്. പ്രകൃതിയും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു ഭാഗമാണ് മുള കൃഷി. നല്ല കാറ്റ് കിട്ടാനും അതിന് കാറ്റിനെ തടഞ്ഞു നിർത്തി കൃഷിയുടെ ഇടയിൽ അത് അനുഗ്രഹമാണിത്. കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ ഇതല്ല, ഇതൊരു ഉണ്ടമഞ്ഞളാണ്. ഇത് ഞാൻ നല്ല രീതിക്ക് കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു 4-5 കിൻഡലോളം ഞാനിത് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാറുണ്ട്. ഇത് ലെമൺ വയനാണ്. ഇതുകൊണ്ട് വയനുണ്ടാക്കാം. പിന്നെ ചിലർ മീൻ കറി വയ്ക്കുമ്പോൾ അതിന് പുളിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ പല രീതിയിൽ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പൂ നല്ല സൗന്ദര്യമുള്ളതും അതുപോലെ തന്നെ നല്ല മണമുള്ളതുമാണ്. പക്ഷെ ഒരു ദിവസം മാത്രമേ ആ പൂ നിലനിൽക്കൂ. ഈ കാണുന്ന 2 മരം ശ്രീലങ്കയുടെ ദേശീയ വൃക്ഷമാണ്. അതിനെ നാട്രി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ചിലപ്പോൾ കൃഷിയിൽ പ്രതീക്ഷിക്കാതെ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടല്ലോ. എപ്പോഴെങ്കിലും അത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടോ? പലപ്പോഴും ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസം, അതായത് 2020 ഏപ്രിൽ മാസം 27, 28 2 ദിവസം ഉണ്ടായ ഭയങ്കരമായ കൊടുങ്കാറ്റിൽ എൻ്റെ കൃഷി പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. എൻ്റെ മണ്ണര കമ്പോസ്റ്റ് യൂണിറ്റ് നഷ്ടമായി. എൻ്റെ വീട് എല്ലാം അതിൻ്റെ മേൽക്കൂരയൊക്കെ പോയി. അങ്ങനെ വലിയ നഷ്ടം എനിക്ക് വന്നു. എൻ്റെ മരങ്ങളെല്ലാം പോയി. എൻ്റെ കുരുമുളക് തോട്ടം, വാഴ എല്ലാം നഷ്ടമായി. ഈ സാഹചര്യത്തിൽ ഇട്ടുവ കൃഷിഭവനിൽ നിന്ന് കൃഷി ഓഫീസറും അസിസ്റ്റൻ്റുമാരും ഒക്കെ വരികയും കാണുകയും അവരുടെ ഒരു സപ്പോർട്ട്, അതുപോലെ തന്നെ മഞ്ഞപ്പാറ MVS എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പാറ വികസന സമിതി, അതിൻ്റെ പ്രവർത്തകർ കൂടെ വരിക എന്നെ പ്രോത്സാഹിപ്പിക്കുകയും അച്ചായ നീ കൃഷി ചെയ്യണം, ഞങ്ങൾ എന്ത് സപ്പോർട്ട് ചെയ്യണം, അതേ രീതിയിൽ അവരുടെ ഒരു വലിയ ഒരു ബന്ധം ഉണ്ടായിട്ടുണ്ട്. അവരുടെ ഒരു സപ്പോർട്ട് എൻ്റെ കൃഷിയെ പിന്നെ പുനർജീവിപ്പിക്കുന്നതിന് ഏറ്റവും പര്യാപ്തമായിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് കൃഷികളുണ്ടല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ വിപണി മേഖല? വിപണി മേഖല പ്രധാനമായിട്ട് എനിക്ക് കൂവകൃഷി, അതായത് ഞാൻ കൃഷി ചെയ്യുന്നത് പരമ്പരാഗത കൃഷികളാണ്. എൻ്റെ കൃഷി ഉൽപ്പന്നങ്ങൾ ഈ കൂവ ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരരിച്ചെടുത്ത് ഉണക്കി അത് ഇവിടെ ഞാൻ വിൽക്കാറുണ്ട്. അത് എൻ്റെ ഈ കൃഷി ഗ്രൂപ്പുകൾ MVSൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മഞ്ഞപ്പാറ വികസന സമിതി അതുപോലുള്ള അറിയാവുന്ന ആളുകളൊക്കെ വന്ന് ഇത് വാങ്ങിച്ചുകൊണ്ട് പോകും. കഴിഞ്ഞ പ്രാവശ്യം 64 കിലോ കൂവപ്പൊടി വിൽക്കാനായിട്ട് സാധിച്ചു. പിന്നെ ഓൺലൈൻ വഴി വിൽക്കുന്നുണ്ട്. എന്നെ അറിയുന്നവരെല്ലാം വന്ന് ഗുണമേന്മയുള്ള സാധനമാണ് എന്നവർക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം ഇതെല്ലാം വാങ്ങിക്കുകയും അതുകൊണ്ട് എനിക്ക് കൃഷിയോട് കൂടുതൽ താല്പര്യം കുറേ കൂടി ഉണ്ടായി അത് മെച്ചപ്പെടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് വിറ്റഴിക്കുന്നത്. പിന്നെ മറ്റ് സാധനങ്ങളൊക്കെ ഞാൻ വിപണിയിൽ കൊടുക്കും. പച്ചക്കറികളൊക്കെ ഇവിടെ വന്ന് ആളുകൾ വാങ്ങിച്ചുകൊണ്ട് പോകും. പിന്നെ ഈ ഗ്രൂപ്പുകൾ വഴി കൊടുക്കും. കിഴങ്ങ് വർഗ്ഗങ്ങളും എല്ലാം അതിൽ അവരെ അറിയിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പ് വഴിയാണ് കൂടുതലും അത് ചെയ്യുന്നത്. അവരെല്ലാം വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. പിന്നെ ജൈവ സാധനമാണ്, പൂർണ്ണമായിട്ട് ജൈവ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ചെയ്യുന്നത് കൂടുതലും. എങ്ങനെയാണ് കൃഷി രീതികളൊക്കെ എങ്ങനെയാണ്? കൃഷി രീതി എന്ന് പറഞ്ഞാൽ ഞാൻ ജൈവ കൃഷിയാണ് ചെയ്യുന്നത്. ഞാൻ കേരള ജൈവ കർഷക സമിതിയുടെ അംഗമാണ്. കൃഷിയെപ്പറ്റി പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം, അതായത് 2019 ഏപ്രിൽ
ഡിസംബർ 29, 30, 31 തീയതികളിൽ ഉദയപൂരിൽ വെച്ച് ദേശീയ ഓർഗാനിക് മഹോത്സവത്തിന് പ്രോഗ്രാം അവിടെ നടത്തുകയുണ്ടായി. അപ്പോൾ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കൊല്ലം ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ അതിൽ പോവുകയും അനേക ശാസ്ത്രജ്ഞന്മാരും കൃഷിയുടെ അനുഭവസ്ഥരുമൊക്കെ പങ്കെടുത്ത് ആ വലിയ ക്ലാസ്സിൽ 5 വേദിയിലായിരുന്നു അവിടുത്തെ പ്രോഗ്രാമുകൾ. 5 വേദിയിൽ ഇങ്ങനെ ഒരേ സമയത്ത് ക്ലാസ്സുകൾ നടക്കുകയും അതൊരു ശില്പഗ്രാമിൽ വെച്ചായിരുന്നു നടന്നത്. അതെനിക്ക് കൂടുതൽ ഊർജ്ജം ഉണ്ടാക്കി പകർന്നു വന്നു. മറ്റ് പല സ്ഥലങ്ങളിലും കൃഷി സ്ഥലങ്ങളൊക്കെ പോയി സന്ദർശിക്കുന്നതിനും അവരുടെ കർഷകരുമായിട്ടുള്ള ബന്ധം നിലനിർത്തുന്നതിനൊക്കെ സാധിച്ചിട്ടുണ്ട്. ആ കൃഷിയാണ് എനിക്ക് പൂർണ്ണമായിട്ട് ജൈവ കൃഷിയിലേക്ക് കുറേ കൂടെ വരുന്നതിന് എനിക്ക് പ്രോത്സാഹനമായിട്ട് വന്നിട്ടുള്ളത്. ഞാൻ ജൈവ കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലേ, ഞാനതിൻ്റെ എൻ്റെ മണ്ണര കമ്പോസ്റ്റ്, പിന്നെ ഫിഷ് അമിനോ, പിന്നെ ജൈവ കൂട്ടുവളങ്ങൾ എല്ലാം സ്വന്തമായിട്ടാണ് കൂടുതലും ഞാൻ വളങ്ങളെ കീടനാശിനികളൊക്കെ ഉണ്ടാക്കുന്നത്. അത് മറ്റുള്ള കർഷകരിൽ നിന്നും വാട്സാപ്പ് ഗ്രൂപ്പ് വഴിയായിട്ടുള്ള കർഷകരിൽ നിന്നും ഒക്കെ ഉള്ള അനുഭവങ്ങൾ, നല്ല കർഷകരുമായിട്ടൊക്കെ ബന്ധപ്പെടാനും അവരുടെ കൃഷിത്തോട്ടങ്ങൾ സന്ദർശിക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ കൃഷി ഞാൻ ഉദയപൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പല വിത്തുകളുണ്ടായിരുന്നു. പല ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ആളുകൾ, ഇതുവരെയും കേട്ടിട്ടില്ലാത്ത ഭാഷകൾ, അത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു അനുഭവമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ മണ്ണ് മനുഷ്യനും തമ്മിലുള്ള ഒരു ബന്ധം, ആ ബന്ധം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കൃഷിക്കാരനും അല്ലെങ്കിൽ വളർന്നു വരുന്ന തലമുറയ്ക്കായാലും മണ്ണിനോട് പ്രത്യേകമായ ഒരു താല്പര്യം ഉണ്ടായിരിക്കണം. നമ്മുടെ പൂർവികരൊക്കെ ഈ മണ്ണിൽ കഷ്ടപ്പെട്ട്, മണ്ണിൽ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് ആണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അവരുടെ ആ അനുഭവപാഠം നമുക്കെല്ലാവർക്കും എന്നും പ്രയോജനമാവണം. അതിലേക്ക് ഞാൻ കടന്നു വന്നതിന് ശേഷം എനിക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ, എൻ്റെ കുടുംബത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ, എനിക്ക് എൻ്റെ മക്കളെ ഒക്കെ പഠിപ്പിക്കാൻ, അവരുടെ വിവാഹകാര്യങ്ങളും അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ സാധിച്ചത് ഈ കൃഷിയിലൂടെ മാത്രമാണ്. ഞാനൊരു കർഷകനാണ്. ഞാൻ പുറത്തെങ്ങും പോയിട്ടില്ല, അങ്ങനെ ജോലിക്കായിട്ട് പോയിട്ടില്ല. സ്വയമായിട്ട് കൃഷിയിലൂടെ ആണ് എനിക്ക് ഇത്രയും പുരോഗതി എല്ലാം വന്നിട്ടുള്ളത്. ഇപ്പോൾ ധാരാളം അംഗീകാരങ്ങൾ തേടിയെത്തിയിട്ടുണ്ടല്ലോ, എന്തൊക്കെയാണവ? എനിക്ക് ഇട്ടിവ കൃഷിഭവൻ്റെ 2019 മികച്ച കർഷകൻ്റെ അവാർഡ് എനിക്കാണ് കിട്ടിയിട്ടുള്ളത്. കൃഷി ഗ്രൂപ്പുകളിൽ, പാഠശാലകളിലൊക്കെ ജൈവ കൃഷിയെപ്പറ്റി ക്ലാസ്സുകൾ എടുക്കാൻ, നമ്മുടെ സമീപപ്രദേശത്തുള്ള സ്കൂളുകളിൽ പരിസ്ഥിതി ദിനത്തിന് ഓൺലൈൻ വഴിയായിട്ട് ക്ലാസ് എടുക്കാനായിട്ട് MSc LPSലെ, MSc UPSലെ അതുപോലുള്ള മറ്റ് കർഷക സംഘടനകളിലൊക്കെ എന്നെ ക്ഷണിക്കാറുണ്ട്. അത് കൃഷിഭവൻ്റെ ഒരു പ്രോത്സാഹനം കൂടാണ്. ആയിരവല്ലി മഹാദേവ ക്ഷേത്രത്തിൻ്റെ വകയായിട്ട് അവരെനിക്ക് മികച്ച കർഷകൻ എന്നുള്ള രീതിയിൽ എന്നെ ആദരിച്ചു. പിന്നെ സന്മാർഗദായിനി ഗ്രന്ഥശാല എന്നെ 2 പ്രാവശ്യം മികച്ച കർഷകൻ എന്നുള്ള രീതിയിൽ ആദരിച്ചിട്ടുണ്ട്. അതുപോലെ പല സംഘടനകളും എനിക്ക് സപ്പോർട്ട് തന്നിട്ടുണ്ട്. അവരെനിക്ക് ഉപകാരങ്ങൾ നൽകി എന്നെ ആദരിച്ചു. പുതുതലമുറ ഒരുപാട് പേര് കൃഷിയിലേക്ക് കടന്നു വരുന്നുണ്ട്. എന്താണ് അവർക്ക് കൊടുക്കാനുള്ള ഉപദേശം? അവരെ പൂർണ്ണമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. വിദ്യാഭ്യാസ രംഗം മുതൽ 1ാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് ഒരു ചെടിയെങ്കിലും നട്ടുപിടിപ്പിക്കാനുള്ള ഒരു പാഠം സ്കൂളിൽ നിന്ന് തന്നെ പഠിപ്പിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഇനി വീണ്ടും അതിന് വേണ്ടുന്ന ഒരു സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ MVS എന്ന് പറയുന്ന സംഘടന അനേകം കുട്ടികൾക്ക്, ഞങ്ങൾ കുട്ടി കർഷകരെ ഇവിടെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവർക്ക് വേണ്ടുന്നതായ പ്രോത്സാഹനങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് ഞങ്ങൾ വിത്ത്, അതിന് വേണ്ടുന്നതായ കാര്യങ്ങളൊക്കെ കൊടുക്കും. ഇപ്പോൾ 10,000 തൈകൾ ഞങ്ങൾ MVSലെ കുട്ടികൾ മാത്രം ഉൽപ്പാദിപ്പിച്ച് അതിൻ്റെ പ്രവർത്തകരോട് ചേർന്നുകൊണ്ട് എല്ലാവർക്കും വിതരണം ചെയ്തിട്ടുണ്ട്. അതുപോലെ വളർന്നു വരുന്നവർക്ക് ഏറ്റവും നല്ലതാണ് അവർ ജൈവ കൃഷിയിലേക്ക് വരണം, അവർ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെടണം. പ്രകൃതിയിലുള്ള ഭക്ഷണം, വസ്ത്രം, നമ്മുടെ ജീവിത രീതികൾ, എല്ലാ കാഴ്ചപ്പാടുകളും ജൈവികമായിട്ട് വരണം, ജൈവ രീതിയിൽ വരണം. ഞാനിവിടെ ഒത്തിരി മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ലാത്ത പക്ഷികളൊക്കെ ഇപ്പോൾ എൻ്റെ വീട്ടിൽ വരുന്നുണ്ട്. അവരുടെ ശബ്ദം ഞാൻ കേൾക്കുന്നുണ്ട്. അതെനിക്ക് വളരെ ഒരു സന്തോഷവും ഒരു പ്രോത്സാഹനമാണ്. ഈ കിളികളുടെ ശബ്ദം മറ്റേത് ഇവിടെ ഒന്നും കാണത്തില്ല, റബ്ബറായിരുന്നു. എൻ്റെ കൃഷിയെപ്പറ്റി ഒന്നുകൂടെ പറയാം. 1.5 ഏക്കർ സ്ഥലം ഞാനിവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
ഇതെല്ലാം റബ്ബറായിരുന്നു. എൻ്റെ ചുറ്റുവട്ടത്തെല്ലാം ഇപ്പോഴും റബ്ബറാണ്. ആ റബ്ബർ മുറിച്ച് മാറ്റിയതിന് ശേഷമാണ് പൂർണ്ണമായിട്ട് ഒരു ജൈവ കൃഷി, ജൈവ രീതി ഉള്ള ഒരു ജീവിതമാണ് എനിക്കിപ്പോൾ ഉള്ളത്. വളരെ സന്തോഷമുണ്ട് എൻ്റെ ജീവിതത്തിൽ. വരുമാനം എനിക്ക് അതിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്രയും നേരം നമ്മളോട് സഹകരിച്ച സാമുവലച്ചായന് നമ്മുടെ ചാനലിന് പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും ധാരാളം അംഗീകാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തട്ടെ എന്നും ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.